ഹലോ ഗൈസ്, വെൽക്കം ബാക്ക് ടു മൈ ചാനൽ ജോഡി മാസ്റ്റർ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ നിങ്ങൾ തമ്മിൽ കാണുന്ന പോലത്തെ ഒരു വീഡിയോ ആണ്. നമ്മൾ മുമ്പ് ഒരു വീഡിയോ ചെയ്തിരുന്നു, എക്സെൻട്രലിലൂടെ വാട്സപ്പ് സ്റ്റാറ്റസ് വലിക്കുന്നത്. അപ്പോൾ അതിന് ഒരു കമൻറ്റ് വന്നിരുന്നു, എക്സെൻട്രൽ ബാൻ ചെയ്തില്ല, അപ്പോൾ എങ്ങനെയാണ് അത് പറ്റിയെന്ന്. അപ്പോൾ അത് പറ്റാത്തത് കൊണ്ട് വേറൊരു മെത്തേഡ് ആയാണ് നമ്മൾ ഇന്ന് വന്നിട്ടുള്ളത്. അപ്പോൾ ചാനൽ അത് മനക്കാടുന്നവരോട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ബെല്ലൈക്കൺ അമർത്താനും മറക്കരുത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അതിനായിട്ട് നമ്മൾ ചെയ്യേണ്ടത് ഇത്ര മാത്രം. നമ്മൾ ഒരു സ്റ്റാറ്റസ് എടുത്തിട്ട് ആ സ്റ്റാറ്റസ് നമ്മൾ ഫുള്ളായിട്ട് കാണണം. അതാണ് ഫസ്റ്റ് സ്റ്റെപ്പ് എന്ന് പറയുന്നത്. അപ്പോൾ കാശ് നമ്മൾ ഇത് സ്റ്റാറ്റസ് ഫുള്ളായി കണ്ടിട്ട് നമ്മൾ നേരെ MX Player എന്നൊരു ആപ്പുണ്ട്, അത് എടുക്കുക. അതെടുത്തിട്ടാണ് നമ്മൾ സ്റ്റാറ്റസ് വലിക്കുന്നത്. അപ്പോൾ നിങ്ങളത് എടുത്താൽ കാണാൻ സാധിക്കും, നിങ്ങൾക്കിവിടെ ഫോൾഡർ എന്നൊരു ഓപ്ഷൻ, അതിൽ അതിൻ്റെ നേരെ ഒരു മെനു കാണാം. അതിൽ ക്ലിക്ക് ചെയ്യുക. അതിൽ ക്ലിക്ക് ചെയ്താൽ വാട്സപ്പ് സ്റ്റാറ്റസ് സേവർ എന്നൊരു ഓപ്ഷൻ കാണാൻ സാധിക്കും. അതിൽ ക്ലിക്ക് ചെയ്യാം. അതിൽ ക്ലിക്ക് ചെയ്താൽ ഇവിടെ ഉണ്ടാകും നമ്മൾ നേരത്തെ കണ്ട സ്റ്റാറ്റസ് വീഡിയോസ്. അത് നിൽക്കുക. എന്നിട്ട് സേവ് ഇവിടെ ടിക്ക് ഈ ഒരു ഡൗൺലോഡിൻ്റെ ഒരു ഓപ്ഷൻ കാണാൻ സാധിക്കും ഇവിടെ. അതിൽ ക്ലിക്ക് ചെയ്താൽ ഇവിടെ സേവ് ആയിട്ടുണ്ടാകും. അപ്പോൾ ഇന്നത്തെ വീഡിയോ എത്തിലുള്ള വീഡിയോ ഇഷ്ടം ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്.